ദൈവസഹായിച്ചൊരു ഒറ്റെണ്ണത്തിനൊന്നുമില്ല. അവിടെ 100 എണ്ണം ഇട്ട് കഴിഞ്ഞാൽ 2 എണ്ണം കൊള്ളും. കൊള്ളാം കൊള്ളാം, ഇന്നത്തെ മതി. എല്ലാരും ചോറിനിട്ട് വാട്ടാ. ഒരു ചപ്പാത്തി ഇന്ന്, ഇന്നെ ചപ്പാത്തി മാവാ, ഇനി ഞങ്ങള് പരത്തണ. എല്ലാരും വേഗം സ്പീഡിന് നിന്നോട്ടോ, അല്ലെങ്കി ഇപ്പൊ പട്ടി ചെറുക്കൻ കഴിട്ട് വരെ വരും. വന്ന് ശവം. ഒറ്റക്കിരുന്ന് ചപ്പാത്തി ഇതെന്ന മണം പിടിച്ചു വന്നാ. അപ്പൊ ഇന്നും പട്ടിണി. അവന്റെ പേട്ട് തലയുണ്ടല്ലേ. എന്റെ പൊന്ന് പിന്നെ യുദ്ധം കഴിഞ്ഞ് മനുഷ്യന് വിശന്ന് പണ്ടാരടങ്ങി വരെ ഇതിനകത്തുനിന്ന് ചോദിക്കല്ലേ, ഞാൻ തരൂല. എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ മണ്ണു വരെ ഇടൂട്ടോ. വിശന്നിട്ടല്ലേ ചോദിക്കണേ. രാജാവായി എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് നോക്കിയ മോനെല്ലാം കൊക്കപ്പുഴുന്റെ അസുഖമുണ്ടോ. അതെവിടെ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് 5 ചപ്പാത്തി ഇടണേ. അല്ലെങ്കിൽ 4 എണ്ണം കിട്ടും, അതിനകത്ത് 3.5 ഭാഗം നീ തിന്നും, 1/2 ഭാഗം എനിക്കും കിട്ടും. ഇനി പറ്റൂല ഈ 1/2 ഭാഗം നിന്ന് പച്ചവെള്ളം കുടിച്ചെടുക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം മുട്ടടിച്ചത് പോരെ. നീ വയറിളകി ചവിടാ പട്ടി. അതും കൊണ്ടുപോയ. ഏ മാമാ, ഏ നീ എന്നെ മാമാന്ന് വിളിക്കല്ലേ, എനിക്ക് വേറെ പലതും ഓർമ്മ. എന്റെ പൊന്ന് പിന്നെ യുദ്ധം കഴിഞ്ഞ് മനുഷ്യന് വിശന്ന് പണ്ടാരടങ്ങി വരെ ഇതിനകത്തുനിന്ന് ചോദിക്കല്ലേ, ഞാൻ തരൂല. എന്നെ എന്തിനാ നീ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണേ. എന്റെ നാലിന് ഞാൻ തരൂല. എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ മണ്ണു വരെ ഇടൂട്ടോ. പക, അത് വീട്ടാനുള്ളതാ. എല്ലാരും വേഗം സ്പീഡിന് നിന്നോട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ പട്ടി ചെറുക്കൻ കഴിട്ട് വരെ വരും. വന്ന് ശവം. അങ്ങനെ തന്നെ നിന്നോട്ടാ. അതെവിടെ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് 5 ചപ്പാത്തി ഇട്ടണേ. കണക്ക് പറഞ്ഞു തുടങ്ങിയില്ല കട്ടപ്പാത്തി. തന്റെ താടി ഞാൻ ഷേവ് ചെയ്തോളേ. താടി പോയ അവസ്ഥ നിനക്കറിയോ. നീ വയറിളകി പട്ടി വിട്ട. നീ അങ്ങനെ വിളിക്കല്ലേടാ എന്നെ. അറിഞ്ഞോണ്ട് കുത്തിയതല്ല. അയ്യോ ബാബു, എടാ ഞാനേ അറിഞ്ഞോണ്ട് കുത്തിയതല്ലട്ട. പിന്നെ മലപ്പുറം ഒരു മനസുഖം. മികച്ച ചോറായിട്ട് വരാൻ വന്നേക്കാണ്. നിനക്ക് എന്തിനും പറയണ്ട. മാമന്റെ പൊതിച്ചോറ് എനിക്ക് തരോ. പൊതിച്ചോറോ? അതിപ്പോ നീ ചത്തോ? കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. ഈ പിന്നെ എന്റെ പൊതിച്ചോറ് കൊടുക്കാലോ അവന്. ഞാൻ പോവാട്ടോ, ടാറ്റാ, പോയിട്ട് വരാം. 938 സ്റ്റെപ്പായി ഈ രാജ്ഞി തള്ളക്ക്. ഇവിടെ വല്ല എക്സിലേറ്ററും പിടിപ്പിച്ചു വിടാം. നടന്ന് മറ്റേ മുട്ട് കഴിഞ്ഞ്. കറണ്ട് പോയാ. ശിവഗാമി ചേച്ചി, ഷേ മാതാ, എന്റെ കയ്യില് കണ്ടത് വരുന്ന വഴി എന്താണ്ട് ആയതാ. ഇട്ടായാലും എന്നതറിയാൻ പാടില്ല. പിന്നെ ഞാനൊരു തെറ്റ് ചെയ്തു. എന്നോട് ചെവിക്കടാ. അവര് ഞാനും ഈ കൈ കൊണ്ട് കൊന്നു. നിങ്ങളൊരു ഒറ്റ ഒരുത്തിയായിരുന്നു അവനെ ഇപ്പൊ ഞാൻ കൊന്ന. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ആകെ കിട്ടുന്ന 4 ചപ്പാത്തിന്നും 3.5 ചപ്പാത്തി ആ പട്ടിച്ചെറുക്കനെ തിന്നുകൊണ്ടിരുന്നത്. ബാക്കി ഒരു 1/2 ചപ്പാത്തി പച്ചവെള്ളം കുടിച്ച ഇത്ര നാളും ഞാൻ എന്റെ വിശപ്പ് മാറ്റിക്കൊണ്ടിരുന്നത്. ബാബു ആന്റണീനെ പോലെ മുടിയുണ്ടായിരുന്ന എന്റെ തല കണ്ട. ചപ്പാത്തി കൊടുക്കാത്ത കാരണം ചുമ്മാ വന്ന് അടിച്ചിട്ട് ഉമ്മ ചെറുക്കൻ. അവൻ ചാവണേനും മുമ്പ് എന്താ പറഞ്ഞതെന്നറിയാമോ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ശിവഗാമി അമ്മയുടെ കടലക്കറി. ഔ!